1956 നവംബർ 1 തിരുവിതാംകൂർ കൊച്ചി രാജഭരണ പ്രദേശങ്ങളും മദ്രാസിന്റെ ഭാഗമായ മലബാറും തെക്കൻ കൻറ ജില്ലയിലെ കാസർഗോഡും ചേർന്ന് കേരള സംസ്ഥാനം നിലവിൽ വന്നു. മലയാളം സംസാരിക്കുന്നവരുടെ നാട്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറുതായിരുന്നു കേരളം. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നീ 5 ജില്ലകൾ, 43 താലൂക്കുകൾ, 25 മുനിസിപ്പാലിറ്റി, ഒരു കോർപ്പറേഷൻ, 1,51,51,529 ജനസംഖ്യ. ദശലക്ഷങ്ങൾ പങ്കെടുത്ത വൻ ആഘോഷത്തോടെയായിരുന്നു കേരളപ്പിറവിയെ ജനങ്ങൾ വരവേറ്റത്. ഭാഷാടിസ്ഥാനത്തിൽ പോട്ടി രാമലു എന്ന് പറയുന്നയാൾ ഇവിടെ തെലുങ്കാന പിന്നെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഇവിടെ എല്ലാം തന്നെ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭണം നമ്മളിവിടെ കേരളത്തിൽ നടത്തിയതുപോലെ തന്നെ. തിരുവിതാംകൂറും കൊച്ചും മലബാറുമായിട്ടിരുന്നത് ഐക്യ കേരളം എന്ന മുദ്രാവാക്യമാണല്ലോ നമ്മൾ ഉയർത്തിയത്. അതിൻ്റെ ഫലമായിട്ട് 1956 നവംബർ 1 കേരളമായി. 1957 നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിലേറി. EMS കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി. സമഗ്ര ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കി രാജ്യത്തിന് തന്നെ കേരളം മാതൃകയായി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ലോകത്തിന് മാതൃകയായ കേരള മോഡൽ വികസിപ്പിച്ചു. സമ്പൂർണ്ണ സാക്ഷരതയും വജ്രജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിന്റെ തൊപ്പിയിലെ പൊൻതൂവലായി. എന്നാൽ 60 ആണ്ട് തികയുമ്പോഴും പശ്ചാത്തല വികസന രംഗത്തും വ്യാവസായിക മേഖലയിലും കേരളം പിറകിലാണ്. 57 ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴാണ് മൗലികമായി ഇതിന് മാറ്റം ഉണ്ടായത്. ഒഴിപ്പിക്കലെല്ലാം തടഞ്ഞു. പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്നിടത്തെല്ലാം വിദ്യാഭ്യാസം ഉണ്ടായി. ഒരു കുട്ടിക്ക് 1 കിലോമീറ്റർ നടന്നാൽ ഒരു പ്രൈമറി സ്കൂളിൽ പോകാവുന്ന സ്ഥിതി വന്നു. മലനാടും ഇടനാടും തീരദേശവും ഒത്തുചേർന്ന കേരളം രാജ്യത്തെ തന്നെ സുന്ദര പ്രദേശങ്ങളിലൊന്നായി അടയാളപ്പെടുത്തി. സഹ്യപർവ്വതവും അറബിക്കടലും നദികളും കുന്നുകളും കേരളത്തിൽ ജൈവ വൈവിധ്യത്തിന്റെ കലവറയൊരുക്കി. എന്നാൽ പ്രകൃതിക്ക് മേലുള്ള അനിയന്ത്രിതമായ കടന്നുകയറ്റം 60-ാം പിറന്നാൾ ദിനത്തിൽ കടുത്ത വരൾച്ചയിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിച്ചു. ഇതിനെയെല്ലാം മറികടക്കാനുള്ള പുതിയ കേരള മോഡലാണ് വജ്രജൂബിലി ഓർമ്മപ്പെടുത്തുന്നത്. സ്വപ്നങ്ങളിലെ ആ കേരളത്തെ നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. അതിനാകട്ടെ അർപ്പണബോധത്തോടെ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതുമുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.